എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സെലക്കിൻ്റെ CH403 എന്ന് പറയുന്ന ഇൻക്യുബേറ്റർ കൺട്രോളറാണ്. ഇതൊരു ഇന്ത്യൻ മെയ്ഡ് കൺട്രോളറാണ്. ഇത് ഞാനിവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ടെമ്പറേച്ചർ ആയിട്ട് ഇത് ഓഫായി കഴിഞ്ഞാലും ഇതിൻ്റെ ഔട്ട്പുട്ടിൽ സപ്ലൈ വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻക്യുബേറ്റർ ബൾബായാലും ഹീറ്റർ ആയാലും ഒന്നും ഓഫാവില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം വരും. അപ്പം അതെന്തുകൊണ്ടാണ് ഇതിൽ വന്നിട്ടുള്ളതെന്നും അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യം നമുക്കിതൊന്ന് ഓൺ ചെയ്തിട്ട് നോക്കാം. കൺട്രോളർ ഞാൻ ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ അത് ഓണായി നിൽക്കുന്നുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ സപ്ലൈ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇതിൽ നമ്മൾ ലൈൻ കൊടുക്കുന്ന ഭാഗം ഈ L എന്ന് എഴുതി കൊടുത്ത് ഫേസും N എന്ന് എഴുതി കൊടുത്ത് ന്യൂട്രലും കൊടുക്കും. ഈ L എന്ന് എഴുതിയ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ കോമൺ എന്നുള്ള പോയിന്റിലേക്ക് ഒരു വയർ കൊടുക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇൻക്യുബേറ്റർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഇങ്ങനെ കൂടി വരുന്ന സമയത്ത് ഇതിലേക്ക് സപ്ലൈ വരും. ഇതിലേക്ക് സപ്ലൈ വന്നിട്ടാണ് ഹീറ്റർ ആയാലും ബൾബ് ആയാലും അത് ഹീറ്റാവുന്നതും ബൾബ് ചൂട് കൊടുക്കാൻ വേണ്ടി അത് പ്രകാശിക്കുന്നതും. പിന്നെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തത് 37.7 ആണെന്നുണ്ടെങ്കിൽ ആ 37.7 ഈ ചെറിയ LED എന്താവും, കട്ട് ഓഫ് ആവും. അത് ഓഫാകുന്ന കൂട്ടത്തിൽ തന്നെ ഇവിടെ വരുന്ന ലൈനും ഓഫാവണം. നമ്മൾ ഇവിടെയാണല്ലോ ഹീറ്ററിൻ്റെയും ബൾബിൻ്റെയൊക്കെ പോയിൻ്റ് കൊടുക്കുക, നമ്മളിവിടെയാണ്. അപ്പോൾ ഓഫായിട്ടില്ലെങ്കിൽ ആ ബൾബ് അങ്ങനെ നിൽക്കാണ്ട് അങ്ങനെ പ്രകാശിച്ചുകൊണ്ട് നിൽക്കും, ചൂട് കയറും. ഹീറ്റർ ആയാലും അത് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കും. അപ്പം ഇത് ഇവിടെ ഓഫാകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. ഇപ്പം നിലവിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഈ ഭാഗങ്ങളിലൊക്കെ ഇതിന് കറണ്ട് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കാം, ഇവിടെ കൃത്യമായിട്ട് ഇതിനെന്തുണ്ട്, കറണ്ട് സപ്ലൈ കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് കട്ട് ഓഫ് ആയി കഴിയുമ്പം വരാൻ പാടില്ല. പക്ഷെ ഇപ്പം ഇവിടെ 27.6 കാണിക്കുന്നത്. ഈ ഇൻഡിക്കേറ്ററും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നിലവിൽ ഇവിടെ ഇതിൽ കറണ്ട് ഉണ്ടാവും. ഇനി നമുക്കിത് ഒന്ന് ഈ സെൻസർ ചുടുവെള്ളത്തിൽ വെച്ചിട്ടൊന്ന് ഹീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് കട്ട് ഓഫ് ആകുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹീറ്റർ ഞാനിപ്പം വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ടെമ്പറേച്ചർ നിങ്ങൾക്ക് കൂടുന്നത് കാണാം. ഇത് വേണ്ട ടെമ്പറേച്ചർ വന്നു കഴിഞ്ഞാൽ ഇവിടെ സപ്ലൈ വരാൻ പാടില്ല. ഇപ്പോൾ ചെറിയ LED കത്തുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ കറക്റ്റ് 37 ഇത് അവരെത്രയല്ല സെറ്റ് ചെയ്ത് എനിക്കറിയില്ല. ഓഫാകുന്ന സമയത്ത് ഇവിടെ സപ്ലൈ വരാൻ പാടില്ല. വന്നിട്ടുണ്ട്. 37.1 വന്നു. വെള്ളം ചൂട് കമ്മിയാണ്. ഈ ചെറിയ LED ഇവിടെ ഓഫായിട്ടുണ്ട്. പക്ഷേ ടെസ്റ്റർ കത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ ഓഫ് ആകുമ്പം ഈ റിലേ എന്നൊരു സൗണ്ട് വരലുണ്ട്. ഇപ്പം നിലവിൽ റിലേ എന്ന് സൗണ്ട് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ റിലേയിലേക്കുള്ള ഒന്നുകിൽ ഇതിൻ്റെ റിലേയിലേക്കുള്ള സ്വിച്ചിങ് ചെയ്യുന്ന സപ്ലൈ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ റിലേ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ റിലേ ഒന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റിയിട്ട് കൊടുത്താൽ ഈ കൺട്രോളറിൻ്റെ പ്രശ്നം പരിഹാരമാവും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ റിലേ ഒന്ന് അയച്ചെടുക്കാം. റിലേ ഞാൻ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പുതിയ റിലേ സെറ്റ് ചെയ്ത് കൊടുക്കാം. സെയിം റിലേ ഞാനിവിടെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുതിയ റിലേ ഇവിടെ സെറ്റ് ചെയ്യാം. പുതിയ റിലേ ഞാനിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോൾഡറിംഗ് ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ലെഡ് കൂടുതലുള്ള ഈ ഭാഗങ്ങളൊക്കെ നന്നായി നല്ല സ്ട്രോങ്ങിൽ തന്നെ സോൾഡർ ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. കൺട്രോളർ ഞാൻ ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഡിസ്പ്ലേ വന്നു. ഈ LED കത്തി അതേ സമയത്ത് തന്നെ റിലേ വർക്ക് ചെയ്യുന്ന സൗണ്ട് നമ്മൾ കേട്ടു. ഇനി നമുക്കിത് കട്ട് ഓഫ് ആവുന്നൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. നേരത്തെ ഉണ്ടായിരുന്നത് ഇവിടെ സപ്ലൈ വന്ന് നിൽക്കുമായിരുന്നു ഫുൾ ടൈം. ഇനി നമുക്കിത് കട്ട് ഓഫ് ആകുമ്പം ഇവിടെ സപ്ലൈ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ സപ്ലൈ കാണാം. ഇപ്പോൾ സപ്ലൈ ഉണ്ടാവും. നമുക്ക് വേണ്ട ടെമ്പറേച്ചർ എത്തുമ്പം ഓഫ് ആകുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഹീറ്ററിലേക്ക് നമ്മൾ ഔട്ട് എടുക്കുന്ന ഭാഗത്ത് ഞാനിവിടെ ടെസ്റ്റർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലിപ്പം കാണിക്കുന്നത് 27 ആണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. ഈ സെൻസർ എടുത്തിട്ട് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂട് കൂടുമ്പം ഇത് നോർമലായിട്ട് ഇത് കട്ട് ഓഫ് ആവണം.
ഇപ്പം കട്ട് ഓഫ് ആയി, റിലേ വർക്ക് ചെയ്തു. ഇപ്പോൾ ഇവിടെ സപ്ലൈ അല്ല. ഇനി നമുക്ക് ഈ സെൻസർ എടുത്ത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വെക്കാം. ചൂട് കുറഞ്ഞ് വരുമ്പം ഓട്ടോമാറ്റിക്കലി റിലേ ഓൺ ആകുമ്പം ഇവിടെ സപ്ലൈ വരുന്നുണ്ടോ നോക്കാം. നേരത്തെ ഓഫ് ആകാത്ത പ്രശ്നമായിരുന്നു, ആ പ്രശ്നം ഇപ്പോൾ സോൾവ് ആയിട്ടുണ്ട്. കൂട്ടത്തിലൊരു കാര്യം കൂടെ പറയുകയാണ്, ഈ ടൈപ്പ് സെൻസർ നമ്മൾ സോൾഡറിങ് അയണൊന്നും വെച്ചിട്ട് ചൂടാക്കരുത്. ഇങ്ങനെ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ചൂടുവെള്ളം, ലൈറ്റ് ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് വേണം ചെക്ക് ചെയ്യാൻ. സോൾഡറിങ് അയൺ ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഗമ്മും ഇതൊക്കെ ഉരുകിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി നമുക്ക് റിലേ ഓൺ ആകുന്നത് നോക്കാം. ആ ചെറിയ LED കത്തുമ്പം ടെസ്റ്റർ വർക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മളെ ഈ കൺട്രോളറിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. ഈ റിലേ പോയതായിരുന്നു ഈ തെർമോസ്റ്റാറ്റിൻ്റെ കംപ്ലൈൻറ്റ്, അത് നമ്മൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ സ്വയം ചെയ്തു നോക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.